ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാവിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ഈശ്വരൻ ദേവൻ പരമേശ്വരൻ മഹേശ്വരൻ ഈശ്വരയുടെ ചോദ്യമിങ്ങനെ കേട്ട നേരം മന്ദഹാസവും ചെയ്തു ചന്ദ്രശേഖരൻ പരൻ സുന്ദരഗാത്രി കേട്ടുകൊള്ളുന്നരുൾ ചെയ്തു. വേദാവു ശതകോടി ഗ്രന്ഥവിസ്തരം പുരാവേദ സംഹിതമുരുൾ ചെയ്തതിനു രാമായണം വാൽമീകി പുനരിരുപത്തിനാലായിരമായി നാൻമുഖ നിയോഗത്താൽ മാനുഷ്യമുക്താർത്ഥമായി ചമച്ചതിനാലിതു ചുരുക്കി രാമദേവൻ നമുക്കുപദേശിച്ചിടാനേവം. പുരാ അത്യാത്മരാമായണമെന്നു പേരിനിതമധ്യയനം ചെയ്യുന്നവർക്ക് അത്യാത്മജ്ഞാനമുണ്ടാം. പുത്രസന്തതി ധനസമൃദ്ധി ദീർഘായുസം മിത്രസമ്പത്തി കീർത്തി രോഗശാന്തിയുമുണ്ടാം. ഭക്തിയും വർദ്ധിച്ചിടും മുക്തിയും സിദ്ധിച്ചിടും എത്രയും രഹസ്യമെങ്കിലും കേട്ടാലും നീ. പന്തി കന്ദരമുഖ രാക്ഷസവീരന്മാരാൽ സന്തതം ഭാരണേ സത്തയാ ഭൂമി ദേവി ഗോരൂപം പൂണ്ടു ദേവതാ സഗണത്തോടും സാരസനലോകം പ്രാപിച്ചു കരഞ്ഞേറ്റം വേദനയെല്ലാം പിതാവിനോടറിയിച്ചാൾ. വേദാവും മുഹൂർത്തമാത്രം വിചാരിച്ച ശേഷം വേദനായകനായ നാഥനോടിവ ചെന്നു വേദനം ചെയ്യുക എന്നീ മറ്റൊരു വഴിയില്ല. സാരസ്വൽഫനേവം ചിന്തിച്ചു ദേവന്മാരോട് ഖേദം തമ്മെ കൂട്ടിക്കൊണ്ടുപോയി ക്ഷീരസാഗര തീരം പ്രാപിച്ചു ദേവമുനിമാരോടുകൂടി സ്തുതിച്ചിടാനാൽ ഭക്തിയോട് ഭാവനയോടും കൂടി പുരുഷ സൂക്തം കൊണ്ടു ദേവനെ സേവിച്ചിരുന്നിടിനാൽ വഴിപോലെ. അന്നേരമൊരു 10,000 ആദിത്യന്മാരൊന്നിച്ചു കിഴക്കുതിച്ചുയരുന്നതുപോലെ പത്മവസൻ ഭവൻ തനിക്കൊൻപടു കാണായി വന്നു പത്മലോചനായ പത്മനാഭനെ മോദാൽ. മുക്തരായുള്ളൊരു സിദ്ധയോഗികളാലും ദുർദശമായ ഭഗവദ്രൂപം മനോഹരം ചന്ദ്രികാമന്ദസ്മിത സുന്ദരാനന്ദപൂർണ ചന്ദ്രമണ്ഡലമരവിന്ദലോചനം ദേവം ഇന്ദ്രനീലാഭം പരമിന്ദര മനോഹരമന്ദരവക്ഷസ്ഥലം വന്ദ്യമന്ദനോദയം വത്സാഞ്ജനവത്സം പാദപങ്കജഭക്തവത്സം സമസ്തലോകോത്സവം സൽസേവിതം മേൽസന്നിഭകിരീടോൽകുണ്ടലമുക്ത ഹാരേയുരാതങ്കടന കടിത സൂത്ര വലയാങ്കുലീയ കാദ്യവിലോഭീഷണ കരിതകളേവരം കമലമനോഹരം കരുണാകരം കണ്ടു പരമാനന്ദം പൂണ്ടു സാരസീരൂഹവൻ മധുരസ്ഫുടക്ഷരം സാരസ്പദങ്ങളാൽ സ്തുതിച്ചു തുടങ്ങിനാൽ പരമാനന്ദമൂർത്തി ഭഗവാൻ ജയ ജയ. മോക്ഷകാമികളായ സിദ്ധയോഗീന്ദ്രന്മാർക്കും സാക്ഷാൽ കണ്മ തിന്നരുതെന്നൊരു പാദാംബുജം നിത്യവും സമസ്തുതി സകല ജഗൽപതി നിത്യനിർമ്മലമൂർത്തി നിത്യവും നമസ്തുതി. സദൃജ്ഞാനാനന്ദമൃതമേഘം നിത്യവും നമസ്തുതി കരുണാജലനിധി. വിശ്വത്തെ സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിച്ചിടം വിശ്വനായക പോറ്റി നിത്യവും നമസ്തുതി.
സ്വാർത്ഥയ പൂതനാജാതി കർമ്മങ്ങളാൽ സാധ്യമായതൊല്ലൊരുവനും കൈവല്യമൊരു നാളും മുക്തിയെ സാധിക്കണമെങ്കിലോ ഭവൽ പാദഭക്തി കൊണ്ടൊഴിഞ്ഞ് മറ്റൊന്നില്ലാവതില്ല. നിന്തിരുവടിയുടെ ശ്രീതാംബുജാദ്വന്ദ്വമന്ത്രിയായി കാണായി വന്നതെനിക്കു ഭാഗ്യവശാൽ സത്വചിന്തന്മാരായ താപശ്രേഷ്ഠന്മാരാൽ നിത്യവും ഭക്തി ബുദ്ധി ധരിക്കപ്പെട്ടൊരു നിൻ പാദപങ്കജങ്ങളിൽ ഭക്തി സംഭവിക്കണം. ചേതസി സദാകാലം ഭക്തവത്സല പോറ്റി സംസാരമയ പരിതാപ്തന സമാത്മാരം പുംസാം ത്വൽഭക്തി ഒഴിഞ്ഞില്ല ഭേഷജീവമേതും. മരണമോർത്തു മമ മനസി പരിതാപം കരുണാമൃതനിധിയെ പെരുകി വളരുന്നു. മരണകാലേ തവ തരുണാരുണസമ ചരണസരസിജ സ്മരണമുണ്ടാവാനായി തരിക വര്യം നാഥ കരുണാകര പോറ്റി. ശരണം ദേവ രാമ രമണ ധരാപതി പരമാനന്ദമൂർത്തി ഭഗവാൻ ജയ ജയ പരമപരമാത്മാൻ പരമാഖ്യ ജയ പരമചിന്മയ പരാപര പത്മമാക്ഷ ജയ വരദ നാരായണ വൈകുണ്ഠ ജയ ജയ. ചതുരാനന്ദീതി സ്തുതി ചെയ്തൊരു നേരം മധുരതരമതി വിശ്വാസ്മിതപൂർവം അരുളി ചെയ്തു നാഥനീന്തിപ്പോളും എല്ലാവരും ഒരുമിച്ചെന്നെ കാൺമാനിവിടെ കുഴറ്റൊഴോടു വരുവാൻ. മൂലമതു ചൊൽക എന്നതു കേട്ടു സരസീരുഹ ഭവനീവണ്ണമുണർത്തിച്ചു. നിന്തിരുവടി തിരുവള്ളത്തിലേറാകതെന്തുണ്ടൊരു വസ്തു ലോകത്തിലിങ്ങുള്ളതു പോറ്റി. എങ്കിലും ഉണർത്തിക്കാം മൂന്നു ലോകത്തെങ്കിലും സങ്കടം മുഴുത്തീർക്കുന്നതികാലം നാഥ. പൗലസ്ത്യനായ നാം രാവണൻ തന്നാലായിപ്പോൾ ത്രൈലോകം നശിപ്പിച്ചിതു മിക്കതും ജഗൽപതി. മദ്വരബലദർപ്പിതനായിട്ടീ നിർദ്ദയം മുടിക്കുന്നു വിശ്വത്തെയെല്ലാമയ്യോ. ലോകപാലന്മാരെയും തച്ചാട്ടിക്കളഞ്ഞവനേശാസനമേക്കി അയച്ചു ലോകമെല്ലാം പാകശാസനയും സമരേ കെട്ടിക്കൊണ്ടു നാഗശാസനയും ചെയ്തിടനാൽ ദശാനനൻ. യാഗതീ കർമ്മങ്ങളും മുടക്കി യാത്രയല്ല യോഗീന്ദ്രന്മാരാ മുനിമാരെയും ഭക്ഷിക്കുന്നു. ധർമ്മപത്നികളെയും പിടിച്ചു കൊണ്ടുപോയാൽ ധർമ്മം മറഞ്ഞിതു മുടിഞ്ഞ മര്യാദയും. മർത്യനാലൊഴിഞ്ഞവനില്ല മറ്റാരാലുമേ മൃത്യുവെന്നു മുന്നേ കൽപ്പിതം ജഗൽപതി. നിന്തിരുവടി തന്നെ മർത്യനായി പിറന്നിനി പങ്ക്തിനിരൻ തന്നെ കൊല്ലണം ദയാനിധി. സന്തതം നമസ്കാരമിതു മധുരിപോ ചെന്തളിരടിയണ ചിന്തിക്കാനായി വരേണമേ. പത്മസംഭവനീനർത്ഥമുണർത്തിച്ചു നേരം പത്മലോചനൻ ചിരിച്ചരുൾ ചെയ്തനേവം. ചിത്തശുദ്ധിയോടെന്ന് സേവിച്ചു ചിരകാലം പുത്രലാഭാർത്ഥം പുരാകാശ്യ പ്രജാപതി. ദത്തമായിതുവരം സുപ്രസേനെ മായ തത്വജസ്സത്യം കർത്യമുദ്യോഗമത്തി മേ. കശ്യപൻ ദശാനരഥന്മാർ രാജനേന്ദ്രനായി കശ്യപൈതലേ തൃഷ്ടധ്യുനാവിതാവേ. തസ്യ വല്ലധായകമാതിനി കൗസല്യയും തസ്യാത്മജനനായി വന്നു ഞാൻ ജനിച്ചിടും. മത്സഹോദരന്മായി 3 പേരുണ്ടായി വരും. ചിത്സ്വരൂപിണി മമ ശക്തിയാം വിശ്വേശ്വരീ യോഗമായ ദേവിയും ജനകാലയെ വന്നു കീക സമൽകുലനാശകാരിണിയായി മേദിനി തന്നിലെ യോജിനിയായുണ്ടായി വരൂ. മാതിദേയന്മാർ കവിവീരന്മായി പിറക്കണം.
മേദിനി ദേവിക്ക് ദീഭാരം കൊണ്ടുണ്ടായൊരു വേദന തീർപ്പാൻ എന്നെ അരുൾ ചെയ്തു നാഥൻ. വേദനായകനെന്നുണച്ചു മറഞ്ഞപ്പോൾ വേദാവും നമസ്കരിച്ചിടിനാൽ ഭക്തിയോടെ. ആതിഥേയന്മാരെല്ലാം ആദി തീർന്നു നേരെ മതി നായകൻ മറഞ്ഞിടുന്നൊരാശ നോക്കി ഖേദമകന്നുള്ളിൽ പ്രീതി പൂണ്ടുടൻ മേദി നിന്നതിൽ വീടി നമസ്കാരം ചെയ്താർ. മേദിനി ദേവിയെന്നും ആശ്വസിപ്പിച്ച ശേഷം വേദാവും ദേവകളോടരുൾ ചെയ്തനേവം. ദാനവാരതി കരുണാതി ലക്ഷ്മീപതി മാനവപ്രവരനായി വന്നവതരിച്ചിടും വാസരഥീശ്വരയെ സാദരമധ്യോയ അയോധ്യയിൽ വാസവതികളായ നിങ്ങളും ഒന്നു വേണം. വാസുദേവനെ ചിരിപ്പരിച്ചരിച്ചു കൊള്ളുവാനായി ദാസഭാവനെ ഭൂമി മണ്ഡലപ്പിറക്കണം. മാനിയാം ദശാനന മൃത്യുന്മാരും ദാനവീരന്മാരോട് യുദ്ധം ചെയ്വതിനോരോ കാനനഗിരി ഗുഹാധാര വൃക്ഷങ്ങൾ തോറും വാനര പ്രവരന്മാരെയും വൈകിടാതെ സുമുത്രാദികളോട് പത്മസംഭവൻ നിജ ഭർത്തശാസനം അരുൾ ചെയ്തുടൻ കൃതാർത്ഥനായി സത്യലോകവും പോക്കും സത്വരം ദരിദ്രയും അസ്തസന്താനമസ്തി സ്വസ്ഥയായി മരുവിനാൽ. തൽക്കാലേ ഹരിപ്രമുഖന്മാരാം വിബുധമാരുമൊക്കവേ ഹരിരൂപധാരികളായരല്ലോ. മാനുഷ ഹരി സഹായമർത്യമായി തത്സ്വസ്തമേ മാനുഷ ഹരി സമഗ വേഗ വിക്രയത്തോടെ പർവ്വത വൃക്ഷലോപയോധികളായുന്ന പർവ്വതുല്യ ശരീരന്മാരോരോതരം ഈശ്വരം പ്രതീക്ഷണന്മാരായി പ്ലവകവ്യേന്ദേശ്വരന്മാരും ഭൂവി സുഖിച്ചു വാണരല്ലോ. അമിത ഗുണവാനം നൃപതി ദശരഥ നമലയോധ്യാധിപതി ധർമാവീരൻ അമരകുലവരതുല്യനാം സത്യപരാക്രമജനജംഗസമൻ കരുണാരത്നാകരൻ കൗസല്യാദേവിയോടും ഭർത്തൃശുശ്രൂഷയ്ക്കേറ്റം കൗശല്യമേറിടും കൈകേയും സുമിത്രയും ഭാര്യമാരിരുവരും ചേർന്നു മന്ത്രികളുമായി കാര്യകാര്യങ്ങൾ വിചാരിച്ചു ഭൂതലമെല്ലാം പരിപാലിക്കും കാലമന്യവത്യത്വം കൊണ്ടു പരിതാപേന ഗുരുചരണം ബുധാദ്വയം വന്ദനം ചെയ്തു ചോദിച്ചിടിനാനെന്തു നല്ലു നന്ദനന്മാരുണ്ടാവാൻ അരുൾ ചെയ്തിടേണം. പുത്രന്മാരില്ലായ്കയിൽ എനിക്കു രാജാതി സമ്പത്ത് സർവവും ദുഃഖപ്രദമെന്നറിഞ്ഞാലും വരിഷ്ഠത്തോപനൻ വസിഷ്ഠനെന്നു കേട്ടു തിരിച്ചു ദശരഥ നൃപനോടരുൾ ചെയ്തു നിനക്കു 4 പുത്രന്മാരുണ്ടായി വരുമതു നിനച്ചു ഖേദിക്കേണ്ട മനസ്സീ നരപതി. വൈകാതെ വരുത്തണം ശൃംഗനെന്നെത്തിയപ്പോൾ ചെയ്ക നീ ഗുണനിധേ പുത്രകാമേഷ്ടി കർമ്മം. തന്നുടെ ഗുരുവായ വസിഷ്ഠ നിയോഗത്താൽ മന്നവൻ വൈഭണ്ഡകൻ തന്നെയും വരുത്തിനാൽ ശാലയും പണി ചെയ്തു സരയൂ തീരത്തിങ്കൽ ഭൂലോകപതിപതിയാകം ദീക്ഷിച്ചാനതുകാലം. അശ്വമേധാനന്തരം താപസന്മാരുമായി വിശ്വനായകന്മാക്കിയ ദശധരൻ വിശ്വനായകനവതാരം ചെയ്തതിനായി വിശ്വാസഭക്തിയോടും പുത്രകാമേഷ്ടി കർമ്മം ദൃശ്യശൃംഗനാൽ ചെയ്യപ്പെട്ടൊരു രാഹുതിയാലേ വിശ്വദേവതാഗണം തൃപ്തരായതു നേരം ഹേമപാത്രസ്ഥനായ പായസത്തോടും കൂടി ഹോമകുണ്ടത്തിൽ നിന്ന് പൊങ്ങിനാൽ വഹിനിദേവൻ. താവകം പുത്രിയാമി പായസം കൈക്കൊള്ളുക നീ ദേവനിർമ്മിതമെന്നു പറഞ്ഞു പാവകനും യുവതീ പ്രവരന് കൊടുത്തു മറഞ്ഞതിനു താപസജ്ഞായ പരിഗ്രഹിച്ചു നൃപതിയും ദക്ഷിണ ചെയ്തു നമസ്കരിച്ചു ഭക്തിപൂർവം
ദക്ഷനാം ദശരഥൻ തൽക്ഷണം പ്രീതിയോടെ കൗസല്യാദേവിക്കർത്ഥം കൊടുത്തു നൃപവരൻ. ശൈഥിലിത്താത്മാ പാതി നൽകിനാൽ കൈകേകിക്കും, അന്നേരം സുമിത്രയ്ക്കും കൗസല്യാദേവി താനും തന്നെ പാതി കൊടുത്തിടിനാൽ മടിയാതെ. എന്നതു കണ്ടു പാതി കൊടുത്തു കൈകേകിയും, മന്നവനതു കണ്ടു സന്തോഷപൂണ്ടാനേറ്റം. തൽപ്രജകൾക്കു പരമാനന്ദം വരുമാറു ഗർഭവും ധരിച്ചതു മൂവരുമതുകാലം. അപ്പോഴേ തുടങ്ങി ക്ഷോണീന്ദ്രനാം ദശരഥൻ ദിവീന്ദ്രന്മാരെയൊക്കെ വരുത്തി തുടങ്ങിനാൽ ഗർഭരക്ഷാർത്ഥം ജപഹോമാദി കർമ്മങ്ങളും ഉൽപാക്ഷികങ്ങൾക്കനുവസരം ക്രമത്താലെ ഗർഭചിഹ്നങ്ങൾക്കെല്ലാം വർദ്ധിച്ചു വരുംതോറും ഉൾപ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു നൃപേന്ദ്രനും. തൽപ്രമണിയായർക്കുള്ള ആഭരണങ്ങൾ പോലെ വിപ്രതാദി പ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അല്പമായി ചമഞ്ഞിതു സന്താപം ദിനംതോറും മൽപഭാഷിണീന്മാർക്കും വർദ്ധിച്ചു തേജസ്സേറ്റം. സീമന്തം പുംസവനക്രിയകളും ചെയ്തു കാമന്ദാദാനകളും ചെയ്തു നരവീരൻ. ഗർഭവും പരിപൂർണമായി ചമഞ്ഞുകാലമർഭകവന്മാരും നാൽവർ പിറന്നാരുടൻ. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിലനിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യങ്കൽ കൗസല്യാത്മജനാകയാൽ നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി. നക്ഷത്രാധിപന്മാരുടെ കൂടവേ ബൃഹസ്പതി കർക്കിടകത്തിലത്യുച്ച സ്ഥിതിയാണല്ലോ. അർക്കനും അത്യുച്ചസ്തുതയം കർക്കിടകം, അർക്കജൻ തുലാത്തിലും ഭാർഗവൻ മീനത്തിലും. വക്രനും ഉച്ചസ്ഥനായി മകരരാശി തന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടനാൽ ജഗന്നാഥൻ. ദിക്കുകളൊക്കെ പ്രസാദിച്ചതും ദേവകളും പെട്ടിയും കൈകേകിയും. പുണ്യനക്ഷത്രം കൊണ്ടേ പിട്ടാൾ സുമിത്രയും പെറ്റിതു പുത്രദ്വയം ഭഗവാൻ പരമാനന്ദമുകുന്ദൻ നാരായണൻ. ജഗദീശ്വരൻ ജന്മരഹിതൻ പത്തേക്ഷണൻ ഭുവനേശ്വരൻ. വിഷ്ണു തന്നുടെ ചിഹ്നത്തോടും അവതാരം ചെയ്തപ്പോൾ കാണാനായി കൗസല്യയ്ക്കും സഹസ്രകിരണന്മാരൊരുമിച്ച നേരം. സഹസ്രദാരുദയമുദിച്ചുയരുന്ന പോലെ സഹസ്രപത്രോൽപന സരസകനകാദി. സഹസ്രനേത്രമുഖ വിക്തേന്ദ്രകേന്ദ്രമാലും വന്ധ്യമായിപ്പോഴും നിർമ്മലകുടവും സുന്ദര ചിഗുരമുളക സുഷൈമയും. കരുണാമൃത സരസ സമ്പൂർണ്ണ നയനവും ആരുണ്യാംബര പരിശോഭിത ഖജനവും. ശംഖചക്രം ഗദശോഭിതഭുജംഗങ്ങളും ശംഖസന്നിഭാളാരാജി കംസഭുജംഗവും. ഭക്തവാത്സല്യൻ ഭക്തന്മാർക്കു കണ്ടറിവിനായി വ്യക്തമായിപ്പോഴും പാവന ശ്രീവത്സവും. കുണ്ടലമുക്തഹാര കാഞ്ചി നൂപുരമുഖമുണ്ടലങ്ങളും ഇന്ദുമണ്ഡലവന്ദനവും. പണ്ടു ലോകങ്ങളെല്ലാം അളന്ന പാദപത്മജവും കണ്ടു കണ്ടേയൊരു പരമാനന്ദത്തോടു മോക്ഷദായകനായ ജഗൽ സാക്ഷിയ പരമാത്മാ സാക്ഷാൽ ശ്രീനാരായണൻ താനിതെന്നറിഞ്ഞപ്പോൾ സുന്ദരഗാത്രിയായ കൗസല്യാദേവി താനും വന്നിച്ചു തരുതരെ സ്തുതിച്ചു തുടങ്ങിന. നമസ്തേ ദേവദേവ ശംഖചക്രാംബജധര. നമസ്തേ വാസുദേവായ മധുസൂദന ഹരേ. നമസ്തേ നാരായണ നമസ്തേ നരകാരി. നമസ്തേശ്വരാ ഗൗരി നമസ്തേ ജഗൽപതി. നിന്തിരുവടി മായാദേവിയെ കൊണ്ട് വിശ്വം സന്തതം സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു. സത്വതീ ഗുണമത്രയും ആശ്രയിച്ചെന്തിനെന്നുൽപ്പാര പോലും അറിയുവാൻ വേലയെത്രേ.
പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പരമാത്മാവ് പരൻ പുരുഷൻ പരിപൂർണൻ അച്യുതാനന്ദ വ്യക്തനയവൈരൻ നിശ്ചലൻ നിരുപമൻ നിർവാണപ്രദൻ നിത്യൻ നിർമ്മലൻ നിരാമയൻ നിർവികാരാത്മാദേവൻ നിർമ്മൻ നിരാകുലൻ നിരഹങ്കാരമൂർത്തി നിഷ്കളങ്കൻ നിരഞ്ജൻ നീതിമാനൻ നിഷ്കൽമഷൻ നിർഗുണൻ നിഗമാന്ത്യവാക്യാർത്ഥവേദ്യൻ നാഥൻ നിഷ്ക്രിയൻ നിരാകരൻ നിരഞ്ജന ദിശവീതൻ നിഷ്കാമനിയാനിയ ഹൃദയനിലായനൻ അദ്വൈനമൃതാനന്ദൻ നാരായണൻ വിദ്വാൻമാത സബൽ പത്മഭൂതൻ മധുവൈരി സത്യജ്ഞാനാത്മ സമസ്തേശ്വരൻ സദാനനൻ സത്തസഞ്ജയ ജീവൻ സനകാഭിനേസ്യ സേവൻ തത്വാർത്ഥബോധരൂപൻ സകല ജഗന്മയൻ സത്തമാത്രാകനല്ലോ നിന്തിരുവടി നൂനം നിന്തിരുവടിയുടെ ജഡാരത്തിങ്കൽ നിത്യമന്തമില്ലാത്തോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു. അങ്ങനെയുള്ള ഭവാനെന്നുടെ ജഡരത്തിലിങ്ങനെ വസിപ്പതിനെന്തു കാരണം പോറ്റി? ഭക്തന്മാർ വിഷമമായുള്ളൊരു പരവശ്യം വ്യക്തമായി കാണായി വന്നു മുക്തമായി എനിക്കിപ്പോൾ ഭർത്തൃപുത്രാനുകൂല സംസാര ദുഃഖബൗദ്ധ നിത്യവും നിയാനാർത്ഥം ഭ്രമിക്കുന്നേൻ. നിന്നുടെ മഹാമായ തന്നുടെ ബലത്തിലാൽ ഇന്നു നിൻ പാദാംഭോജം കാണാനും യോഗം വന്നു. തൊൽക്കാരുണ്യത്താൽ നിത്യമുൾക്കാമ്പിൽ വസിക്കേണേനി കാൺകായ രൂപം ദുഷ്കൃതമുടുങ്ങുവാൻ വിശ്വമോഹിനിയായ നിന്നുടെ മഹാമായ വിശേഷ മോഹിപ്പിച്ചിടായി മാം ലക്ഷ്മീപതി. കേവല മൗലികം വൈഷ്ണവമായ രൂപം ദേവേശ മറയ്ക്കേണം മറ്റുള്ളോർ കാണും മുമ്പേ. ലാലനശേഷനാദ്യ രൂപമായി പോരു ബാലഭാവത്തെ മമ കാട്ടേണം ദയാനിധേ. പുത്രവാത്സല്യ വ്യാജമായൊരു പരിചരണത്താലേ കടക്കേണം ദുഃഖ സംസാര വർണ്ണവം. ഭക്തി പൂണ്ടർത്ഥം വീണു വണങ്ങി സ്തുതിച്ചപ്പോൾ ഭക്തവത്സലൻ പുരുഷോത്തമൻ അരുൾ ചെയ്തു, മാതാവേ ഭവതിക്കെന്തിഷ്ടമാകുമെന്നാൽ അറിയില്ല ചിന്തിച്ച വണ്ണം വരും. ദുർമതം വളർന്നൊരു രാവണൻ തന്നെ കൊന്നു സമ്മോദം ലോകങ്ങൾക്കു വരുത്തിക്കൊള്ളുവാൻ മൂന്നാൻ ബ്രഹ്മശങ്കര പ്രമുഖന്മാരാ പ്രവർന്മാർ നിർമ്മലപാദങ്ങളാൽ സ്തുതിച്ചു സേവിക്കയാൽ മാനവവംശത്തിങ്കൽ നിങ്ങൾക്കു തനയായി മാനുഷവേഷം പൂണ്ടു ഭൂമിയിൽ പിറന്നു ഞാൻ പുത്രനായി പിറക്കണം. ഞാൻ തന്നെ നിങ്ങൾക്കെന്നും ചിത്തത്തിൽ നിരൂപിച്ചു സേവിച്ചു ചിരകാലം പൂർവജന്മമീ പുനരതു കാരണം ഇപ്പോൾ ഏവം ഭൂതകാലമായ വേഷത്തെ കെട്ടിത്തന്നു ദുർലഭം മധുർദർശനം മോക്ഷത്തിനായുള്ളൊന്നില്ലല്ലോ. പിന്നെയൊരു ജന്മ സംസാര ദുഃഖം എന്നുടെ രൂപമിതം നിത്യവും ദാനിച്ചോൾക്കെന്നാൽ വന്നിടും മോക്ഷമില്ല സംശയമേതും. യാതൊരു മർത്യനിഹം നമ്മിലെ സംവാദമിതാതാരായാൽ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്യുന്നതും സാധിക്കുന്നവനു സാരൂപ്യമെന്തെന്നറിഞ്ഞാലും ചേതസീ മരിക്കുമ്പോൾ മത്സരമുണ്ടാകാം. ഇതത്തരമുരുൾ ചെയ്ത് ബാലഭാവത്തെ പൂണ്ടു സത്വരം കാലും കൈയും കുടഞ്ഞു കരയും ഞാൻ ഇന്ദ്രനീലാഭപൂണ്ട സുന്ദര രൂപനരവിന്ദലോചനൻ മുകുന്ദൻ പരമാത്മാ ചന്ദ്രചൂടാരവിന്ദ മന്ദിര വൃന്ദാകര വൃന്ദവന്ദിതൻ ഭൂമി വന്നവതാരം ചെയ്താൻ. നന്ദനുണ്ടായതെന്നൊരു ആശ കേട്ടൊരു പന്തി
സൃന്ദനാനന്ദ പരമാനന്ദ കുലനായകൻ പുത്രജന്മത്തെ ചൊന്ന ഭൃത്യവർഗത്തിനെല്ലാം വസ്ത്രഭൂഷണാഖ്യാഖിലാർത്ഥദാനങ്ങൾ ചെയ്താൻ പുത്രവക്രദാബ്ജം കണ്ട് സൃഷ്ടനായി പുറപ്പെട്ടു ശുദ്ധമായി സ്നാനം ചെയ്തു ഗുരുവിൻ നിയോഗത്താൽ ജാതകർമ്മവും ചെയ്തു ദാനവും ചെയ്തു. പിന്നെ ജ്ഞാനയായിതു കൈകേകി സുതൻ പിറ്റാളും സുമിത്രാപുത്രന്മാരായതു കൊണ്ടിരുവതും മമത്രിങ്കാൽ ദശരഥനും ദയാവിധി ചെയ്തിതു ജാതകർമ്മം ബാലന്മാർക്കെല്ലാവർക്കും ചെയ്തിതു സന്തോഷം കൊണ്ടാശ്രുക്കൾക്കും ജനങ്ങൾക്കും സ്വർണരത്ന കൗസ്ത്രവസ്ത്ര ഗ്രാമാദി പദാർത്ഥങ്ങൾ എണ്ണമില്ലാതോളം ദാനം ചെയ്തു. ഭൂദേവനാവിണ്ണവർ നാട്ടിലുണ്ടായതിനു മഹോത്സവം കണ്ണുകളായിരുവരും തെളിഞ്ഞു മഹേന്ദ്രനും സമസ്ത ലോകങ്ങളും ആത്മാവി വിങ്കലേ രമിച്ചിടുന്നു നിത്യമെന്നോർത്ത് വസിഷ്ഠനും ശ്യാമള നിറം പൂണ്ട കോമളകുമാരനു രാമനെന്നൊരു തിരുനാമവും ഇട്ടാനല്ലോ. ഭരണനിപുണനാം കൈകേയി തനയനു ഭരതനെന്നു നാമമെന്നരുളി ചെയ്തു മുനി. ലക്ഷണാദീനിയായ സുമിത്രാതനയനു ലക്ഷ്മണനെന്നു തന്നെ നാമമരുൾ ചെയ്തു. ശത്രുവൃന്ദത്തെ ഹനിച്ചിടുക നിമിത്തമായി ശത്രുഘ്നെന്നു സുമിത്രാത്മജ വരജനും നാമധേയവും 4 പുത്രന്മാർക്കും വിധിച്ചേപം ഭൂമി പാലനം ഭാര്യമാരുമായി ആനന്ദിച്ച. സാമോദം ബാലക്രീഡാ തൽപരന്മാം കാലം രാമലക്ഷ്മണന്മാരും തമ്മിലൊന്നിച്ചു വാഴും. ഭരതശത്രുഘ്നന്മാരും ഒരുമിച്ചെല്ലാ നാളും മരുവിടുന്നു പാചാരവശ. കോമളന്മായൊരു സോദരന്മാരുമായി ശ്യാമള നിറം പൂണ്ട ലോകാഭിരാമദേവൻ കാരുണ്യാമൃതപൂർണ പാംഗവീക്ഷണം കൊണ്ടും സാരസ്യ വ്യക്തവർണ്ണലാപിയ പീയൂഷം കൊണ്ടും വിശ്വമോഹനനായ രൂപസൗന്ദര്യം കൊണ്ടും നിശാനന്ദപ്രദദേഹമാർദ്ദവം കൊണ്ടും ബന്ധുകാന്താംബര ചുംബനരസം കൊണ്ടും ബന്ധുദാങ്കുരാസ്പഷ്ടമഹാസഭ കൊണ്ടും ഭൂതലധിഷ്ഠാപാദദ്വയായനം കൊണ്ടും ചേതോ മോഹനങ്ങളാം ചേതായിരിഷ്ടകൾ കൊണ്ടും താതനുമാമന്മാർക്കും നഗരവാസികൾക്കും പ്രീതി നൽകിനാൽ സമസ്തേന്ദ്രിയങ്ങൾക്കുമെല്ലാം ഫാലദേശാന്തേ സ്വർണാശ്വർത്ഥപർണകരനായി മാലേയമണിഞ്ഞതിനിൽ പറ്റിടും കുരളവും അഞ്ജനേയമണിഞ്ഞ മഞ്ജുളതരളമായ കഞ്ചയനേത്രവും കടാക്ഷബല ലോകങ്ങളും കർണാലങ്കാരമണികുണ്ടലം മിന്നിടുന്ന സ്വർണദർപ്പണ സമഗണമണ്ഡലങ്ങളും ശാർദൂല നഖങ്ങളും വിദ്രുമണികളും ചേർത്തുടൻ കർത്തസ്വരമണികൾ മധ്യേ മധ്യേ കോർത്തു ചാർത്തിയിടുന്നൊരു ഖണ്ഡേവധ്യവും മുത്തുമാലകൾ വനമാലകളോടും പൂണ്ട വിസ്തൃതോരസി ചാർത്തും തുളസി മാല്യങ്ങളാൽ നിസ്തുത പ്രഭവത്സലായി ക്ഷണഭ്രമം ചേർത്തും അംഗദയങ്ങളും വലയങ്ങൾ കങ്കണങ്ങളും ആങ്കുലീയങ്ങൾ കൊണ്ട് ശോഭിച്ച കരങ്ങളും കാഞ്ചന സദൃശാവിതാംബരഹോഹരി ചാർത്തും കാഞ്ചികൾ നൂപുരങ്ങൾ എന്നിവ പലതരം അലങ്കാരങ്ങൾ പൂണ്ടു സോദരന്മാരോടും ഒരുമിച്ച് അലങ്കാരത്തെ ചേർത്താൽ ഭൂമി ദേവിക്കുനാഥൻ ഭർത്താവിന്നാദിവാസമുണ്ടായൊരയോധ്യയിൽ പൊൽത്താർത്ഥമാനിതാനും കളിച്ചു വിളങ്ങിനാൽ ഭൂതലത്തിങ്കലെല്ലാം ഒട്ടു തൊട്ടു ദിനം ഭൂമി വർദ്ധിച്ചിതു ലോകമാവും ആനന്ദിച്ചു.
ദമ്പതിമാരാവല്യം കൊണ്ടേവം രഞ്ജിപ്പിച്ചു സമ്പ്രതി കൗമാരവും സാമ്പ്രാപിച്ചു മെല്ലെ വിധിനന്ദമായ വസിഷ്ഠമാമുനി വിധിപൂർവ കവുമാനിച്ച ബാലന്മാരെ ശ്രുതികളോടു പുനരംഗങ്ങളും വാംഗങ്ങൾ സ്മൃതികളും ഉപസ്മൃതികളും ആശ്രയമെല്ലാം പാഠമായതു പാർത്താൽ എന്തൊരത്ഭുത മപപാഠവമേറും നിജശാസനകൾ തന്നെയല്ലോ.